हरे कृष्णा। हरे कृष्णा। प्रणाम माता जी। हरे कृष्ण। हरे कृष्णा। नमो माता जी। ओम हरे नमो कृष्ण। भगवते वासुदेवाय। ओम प्रणमो नमो माता जी। भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्णा। हरे कृष्ण। हरे कृष्ण। പ്രണാമം മാതാജി. ഇസ്കൺ മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത അധ്യയനത്തിലേക്ക് 6ാം ദിവസത്തിലേക്ക് വന്നു. നമ്മള് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. സ്വാഗതം. 5ാമത്തെ അധ്യായത്തില് നമ്മൾ എന്തൊക്കെയാ കണ്ടത്? എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോഴും അകമേ അവയുടെയൊക്കെ ഫലങ്ങളെ ത്യജിക്കണം. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അഗ്നിയാലെ ശുദ്ധീകൃതരാവണം. അല്ലേ? ശാന്തിയും വൈരാഗ്യവും തിദീക്ഷയും അതുപോലെ ആധ്യാത്മിക ദർശനവും പരമാനന്ദവും നേടാം എന്നാണ് നമ്മൾ 5ാം അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. ഈ അധ്യായം ധ്യാനയോഗം എന്നുള്ള അധ്യായത്തില് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട് പരമാത്മാവില് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രക്രിയ, അതാണ് അഷ്ടാംഗ യോഗ എന്നുള്ള ധ്യാനമുറ. ഇത് സമാധിയിലാണ്, പൂർണ്ണ ഈശ്വര അവബോധത്തിലാണ് ചെന്ന് പരിണമിക്കുക. പ്രാണായാമം, ഹഠയോഗം ഒക്കെ അഷ്ടാംഗ യോഗയുടെ തന്നെ ഭാഗങ്ങളാ. 3 കാര്യങ്ങള് നമ്മൾ നോക്കണം. മനസ്സും ഇന്ദ്രിയവും സമനിലയിൽ എങ്ങനെ നിർത്തുന്നു എന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ കർമ്മവും ലക്ഷ്യവും മനസ്സിലാക്കുക. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനത്തിലൂടെ ആത്മസാക്ഷാത്കാരം കിട്ടുക എന്നുള്ളതാണ്. പിന്നെയോ മനസ്സിനെ ശാന്തിയിലേക്ക് എങ്ങനെ നയിക്കാം എന്നാണ്. അപ്പോ അഷ്ടാംഗ യോഗയുടെ പ്രാധാന്യം ഭഗവാൻ അർജുനനിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. സരള മാർഗം വേറെയുണ്ട് മനസ്സിനെ സമനിലയിലാക്കാൻ. ഇന്നിപ്പോ മനസ്സിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന നിരവധി കാര്യങ്ങളാ നമ്മുടെ ചുറ്റും ഉണ്ടാവണത്. ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ചെറുപ്പക്കാരൻ ജോലിയൊക്കെ കഴിഞ്ഞു ലേറ്റ് ആവും വരുമ്പോ, രാത്രി 10 മണിക്ക് വന്നതാ, വീട്ടിലെത്തി സ്നാനവും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കാൻ പോകുമ്പോ ഒന്ന് ടിവിയിലെ മെയിൻ ഹെഡ്സ് അല്ലേ ന്യൂസ് ഒന്ന് കാണാം എന്ന് പറഞ്ഞ് TV ഓൺ ചെയ്ത് വെച്ചപ്പോ ഒരു ആഡ് വരികയാണ്. ഒരാള് സ്വാദോടെ ഇങ്ങനെ നൂഡിൽസ് ഒക്കെ കഴിക്കുകയാണ്. നൂഡിൽസ് എന്താ അതിന് പറയാന്നറിയില്ല, അതൊക്കെ കഴിക്കണം. അപ്പൊ ഇയാൾക്ക് അത് കഴിക്കാൻ ആഗ്രഹമായി. ഉടനെ വണ്ടി എടുത്ത് പുറപ്പെട്ടു പോവാണ്. 11:30-ക്ക് സിറ്റി മുഴുവനും കറങ്ങി, പല പല സ്ഥലവും അടച്ചു. പിന്നെ ഉള്ളിടത്തൊക്കെ ഈ സംഭവം കഴിഞ്ഞു. അങ്ങനെ 1:30 വരെ കറങ്ങി, കിട്ടിയില്ല. വീട്ടിൽ വന്നു, നിരാശയായി അല്ലേ? പിന്നെയോ ഉറങ്ങാനും ലേറ്റായി, ഉണരാനും ലേറ്റായി. അങ്ങനെ ഓഫീസിലെത്തിയപ്പോ ഹാഫ് ഡേ ലീവും ആയി. അങ്ങനെ ഒരേ ഒരു ചെറിയ ഒരു ആഗ്രഹം കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകളാ. അതുപോലെയുള്ള അൺവാണ്ടഡ് ഡിസയേഴ്സ് അനവധിയാണ് ഇന്ന് ഓരോരുത്തർക്കും അല്ലെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. മനസ്സിനൊരു സ്വസ്ഥത കിട്ടണില്ല അല്ലെ? അപ്പൊ അഷ്ടാംഗ യോഗ, അത് ധ്യാനമുറ, മനസ്സിനെ സമനിലയിൽ എങ്ങനെയാണ് എത്തിക്കണേ? ഭഗവാൻ എന്താ പറയണത് അഷ്ടാംഗ യോഗയെ കുറിച്ചിട്ട്? അടുത്തുള്ള യോഗ സെന്ററിൽ പോയിട്ട് 3 മാസം പ്രാക്ടീസ് ചെയ്യണോ? അതല്ല എല്ലാം ഉപേക്ഷിച്ചിട്ട് ദണ്ഡുമായിട്ട് കാട്ടിൽ പോകണോ? എന്താ വേണ്ടത് അല്ലേ? നമുക്ക് നോക്കാം ഭഗവാൻ എന്താണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പൊ ഗീത മാഹാത്മ്യം കുറച്ച് ഇവിടെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു എന്ന്. അപ്പൊ നമ്മളിപ്പോ 6ാമത്തെ വായിച്ചു കഴിഞ്ഞു അല്ലെ, വായിക്കാൻ പോവാണ്. അപ്പോഴ് നമ്മുടെ എല്ലാ അപരാധങ്ങള് പാപങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ. 1ാമത്തെ ശ്ലോകം ഭഗവാനാ പറയണേ. ശ്രീ ഭഗവാൻ ഉവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതിയ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഇപ്പൊ ഭഗവാൻ പറയാണ്, ഈ കർമ്മഫലത്തില് ആസക്തി ഉണ്ടാവരുത്. മുമ്പും പറഞ്ഞു അല്ലെ, ഫലാസക്തി ഒഴിവാക്കണം എന്ന് പറഞ്ഞു. നമ്മള് എല്ലാ കർമ്മവും ചെയ്യണത് നമ്മുടെ ഡ്യൂട്ടിയാണ്, അത് നമ്മളുടെ സ്വധർമ്മമാണ് എന്ന് കണക്കാക്കിയിട്ട് നമ്മൾ ചെയ്യണം. അങ്ങനെയുള്ള ആള് സന്യാസി തന്നെയാണ്. അയാള് വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെ, കാട്ടിലൊന്നും പോണ്ട സന്യാസിയാവാൻ. ഗൃഹസ്ഥനാണെങ്കിലും ഗൃഹസ്ഥയാണെങ്കിലും കർമ്മമൊക്കെ ചെയ്യുമ്പോ എന്റെ ഡ്യൂട്ടി ഞാൻ കൃത്യമായിട്ട് നിർവഹിക്കുന്നു എന്നുള്ള ആ കരുതലോടെ ഫലത്തിലൊന്നും ആസക്തി വെക്കാതെ കർമ്മം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാളും ഒരു യോഗി തന്നെയാണ്, ഈ സന്യാസി തന്നെയാണ്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. കടമ നിർവഹിക്കാത്ത വീട്ടിലൊക്കെ കുറെ ചുമതലകളുണ്ട്, അതിൽ നിന്നൊക്കെ ഒളിച്ചോടി എവിടെയെങ്കിലും പോവുക, അങ്ങനെയുള്ളവര് സന്യാസി ആവില്ല. അഗ്നിഹോത്രം എന്ന് പറഞ്ഞ പുരാതനായിട്ട് ബ്രാഹ്മണരൊക്കെ യാഗയജ്ഞാദികള് ഹോമകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ളവരാ അല്ലെ, വൈദിക ജ്ഞാനമൊക്കെ ആർജിച്ച് അവര് സാത്വികമായിട്ട് ജീവിക്കുന്നവരാ. അവരിപ്പോ അഗ്നിഹോത്രമൊക്കെ ഉപേക്ഷിച്ചു എന്ന് വെച്ചിട്ട് അവരും സന്യാസിയാവില്ല എന്ന് ഭഗവാൻ പറയാണ്. കർമ്മഫലത്തെ ആശ്രയിക്കാതെ തനിക്ക് ചെയ്യേണ്ടതായ കർമ്മം ആരാണോ ചെയ്യുന്നത് അയാള് കർമ്മം ത്യജിച്ച സന്യാസി തന്നെയാണ്. മനസ്സിനെ സമനിലയിലെത്തിച്ച യോഗിയും ആ ആള് തന്നെയാണ്. അപ്പോ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, അങ്ങനെ ചെയ്യുന്നവരെ സന്യാസി എന്ന് പറയാം. ചെയ്യുന്ന കർമ്മങ്ങളോട് രാഗദ്വേഷങ്ങളില്ലാതെ, എന്നാൽ ഒരു ഗൃഹസ്ഥനായിട്ട് തന്റെ കർമ്മവാസനകൾ ഒടുങ്ങാനായിട്ട് ചെയ്യുക ആ കർമ്മങ്ങള്. അങ്ങനെ ചെയ്യുന്ന ആള് കർമ്മം ചെയ്യുമ്പോഴും മനസ്സുകൊണ്ട് അതിനെ ത്യജിച്ച ആളായിരിക്കും. അതിനാൽ അങ്ങനെയുള്ള ഒരു വ്യക്തി സന്യാസിയുമാണ് യോഗിയുമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇനി യോഗയെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ഇവിടെ എന്താ കാണിച്ചത്? ഓരോരുത്തര് അല്ലെ, ആസുരികമായിട്ടുള്ള സ്വഭാവ വിശേഷങ്ങളുള്ളവര് ശരീരത്തിനെ കഠിനമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഓരോ അഭ്യാസങ്ങളൊക്കെ ചെയ്യാണ്. ഇതാണോ യോഗ അല്ലെ? ഇനി തലയൊക്കെ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അതാണോ യോഗ? ഇതൊക്കെ പണത്തിന് വേണ്ടിയിട്ട് അല്ലെ, കുറച്ച് പൈസ ആരെങ്കിലും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിനെ ക്ലേശിപ്പിച്ചുകൊണ്ടുള്ള ഓരോന്ന് ചെയ്യാണ്. ഇത് യോഗയല്ല. ഇനി ഇതാണോ യോഗ? ഇതൊക്കെ ഫിസിക്കൽ എക്സർസൈസിലാ വരിക അല്ലെ. യോഗ എന്ന് പറയാൻ ഉദ്ദേശം അതല്ല. ഇപ്പൊ പലതരം യോഗകൾ ഇപ്പൊ ഉണ്ട് അല്ലെ. ബിയർ യോഗ, ഗോട്ട് യോഗ, പിന്നെന്താ ഇവിടെ പല പലതരം ഓഫീസിലത്തെ യോഗ. പിന്നെ യോഗയുടെ ബുക്സിനെ പറ്റി പറഞ്ഞാലോ അനവധി ബുക്സ് ആണ് അല്ലെ. മെന്റൽ ഹെൽത്തിന്, പ്രഗ്നൻസി പീരീഡിൽ ചെയ്യാനുള്ള യോഗ, അങ്ങനെ പറഞ്ഞ് പൂച്ചകൾക്ക് വരെ യോഗ ഉണ്ട് ഇപ്പൊ. അങ്ങനെ ഒരുപാട് ബുക്സ് അവൈലബിൾ ആണ് ഇന്നിപ്പോ. അതൊക്കെയാണോ യഥാർത്ഥത്തിൽ യോഗ? എന്താണ് യോഗ? കണക്റ്റിംഗ് ടു ഗോഡ് ആണ് അല്ലെ യോഗം എന്ന് പറഞ്ഞാല്. ദൈവവുമായി ബന്ധിപ്പിക്കുന്ന കർമ്മങ്ങളാവണം. ഉദാഹരണത്തിന് കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗ, ഭക്തി യോഗ എന്നൊക്കെ പറയുന്നത് അതിനാണ് യോഗ യഥാർത്ഥത്തില് പറയാ അല്ലെ. ആ ശാന്തി കൈവരിക്കാൻ, മനസ്സിനെ സമനിലയില് നിർത്താനൊക്കെ. അഷ്ടാംഗ യോഗയെ പറ്റിയിട്ട് ഭഗവാൻ പറയാ. അഷ്ടം എന്ന് പറഞ്ഞാൽ 8 അംഗമുണ്ട്, 8 സ്റ്റെപ്സ് ഉണ്ട് യോഗ ചെയ്യാന്, പരിപൂർണതയിലെത്താന്. അത് ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അങ്ങനെയാണ്. അപ്പോ 8 സ്റ്റെപ്സ് ഏതൊക്കെയാണ്? സ്റ്റെപ്സ് ഹരേ കൃഷ്ണ.
ആ യമം. യമം എന്ന് പറഞ്ഞാല് ആ യമ എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ ആയിട്ട് നമ്മൾ എന്തൊക്കെ ഡിസിപ്ലിൻ ചെയ്യണോ അതൊക്കെയാണ്, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള അതാണ് യമ. നിയമ എന്ന് പറഞ്ഞാല് ഇന്റേണൽ ആയിട്ടും നമ്മൾക്ക് കുറച്ച് ഡിസിപ്ലിൻ വേണം, അതാണ് നിയമയിൽ വരിക. ആസന എന്ന് പറഞ്ഞാൽ സിറ്റിംഗ് പോസ്റ്റർ ആണ്, എങ്ങനെ മെഡിറ്റേഷന് ഇരിക്കണം എന്നുള്ള ആസന. പിന്നെ പ്രാണായാമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബ്രെത്ത് കൺട്രോൾ ആണ് അല്ലേ, കുംഭകം രേചകം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ബ്രെത്ത് കൺട്രോള്, ശ്വാസോച്ഛ്വാസ നിയന്ത്രണം. പിന്നെ പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ വിഡ്രോവൽ ഓഫ് സെൻസസ് ആണ് അല്ലെ, ഈ ഇന്ദ്രിയ നിയന്ത്രണം, അതാണ് പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ. ധാരണ എന്ന് പറഞ്ഞാല് ഏകാഗ്രത, കോൺസെൻട്രേഷൻ ആണ് ധാരണ. ധ്യാന എന്ന് പറഞ്ഞാൽ മെഡിറ്റേറ്റീവ് അബ്സോർപ്ഷൻ തന്നെ, ധ്യാനത്തിലിരിക്കുക. സമാധി എന്ന് പറഞ്ഞാലോ യൂണിയൻ, ഇന്റഗ്രേഷൻ ആണ്, ഭഗവാനുമായിട്ടുള്ള ആ മീറ്റിംഗ് അല്ലെ, ഭഗവാനെ ശരിക്കും കാണാൻ സാധിക്കുക, അതാണ് സമാധി അവസ്ഥ. അങ്ങനെ 8 സ്റ്റെപ്സ് ആണ് അഷ്ടാംഗ യോഗയ്ക്കുള്ളത്. അപ്പൊ ഇതാണ് അല്ലെ, ഒരാള് അന്ന് സത്യയുഗത്തിലെ ധർമ്മം തപസ്സാണ് എന്ന് പറഞ്ഞു. അന്നൊക്കെ ഒരുപാട് കൊല്ലങ്ങളോളം അല്ലെ ശരീരമൊക്കെ ഇങ്ങനെ പിപ്പലാദികൾ കടിച്ചു തിന്നാൻ തുടങ്ങും. ഈ ഉറുമ്പുകൾ, ചെതലുറുമ്പുകൾ വരും, ശരീരത്തിലെ മാംസമൊക്കെ തിന്നും. അത്ര കാലം പോലും അവര് തപസ്സിരിക്കാറുണ്ട്. 5-ാമത്തെ ശ്ലോകം. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. മനസ്സിനെ കുറിച്ചാ പറയണത്. മനസ്സ് എന്ന് പറയണത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സംഗതിയാ അല്ലേ. അപ്പോ ഒരാൾക്ക് സ്വയം ഉയരാനും താഴാനും ഒക്കെ മനസ്സിനെ കൊണ്ട് സാധിക്കും. അതാ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. അപ്പൊ നിയന്ത്രണമുള്ള മനസ്സുണ്ടെങ്കിൽ അത് ഒരാളുടെ ബന്ധുവായിട്ട് അയാളുടെ കൂടെ നിൽക്കും. ആ മനസ്സ് ചീത്ത വഴിക്കൊന്നും നമ്മളെ നയിക്കില്ല മനസ്സ്. അപ്പൊ നമുക്ക് ഭഗവാനോട് അടുക്കാനും സാധിക്കും. ഇപ്പൊ അംബരീഷ് മഹാരാജാവൊക്കെ അങ്ങനെയായിരുന്നു. കഥ നമ്മൾക്ക് പിന്നെ ഒരു ചാപ്റ്ററിൽ വരുന്നുണ്ട്, അപ്പോൾ പറയാം. അങ്ങനെ നമ്മളെ തെറ്റായ വഴിക്ക് നയിക്കുന്ന മനസ്സാണെങ്കിലോ അത് നമ്മുടെ ശത്രുവായിട്ട് തീരും. അപ്പോ മനസ്സ് തന്നെയാണ് ഒരാളുടെ ശത്രുവും മിത്രവുമായിട്ട് പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് തന്നെ സ്വയം നമ്മുടെ മനസ്സിനെ ബന്ധുവാക്കാനും, അതല്ലെങ്കിൽ നമ്മുടെ ഓരോന്നും ആലോചിച്ച് ദുഃഖിച്ച് അല്ലെ ടെൻഷനൊക്കെ അടിച്ചിരുന്ന് അങ്ങനെ നമ്മൾ സ്വയം നശിക്കാം, സ്വയം അധപ്പതിക്കാൻ അത് കാരണമാവും. എന്നാലോ നമ്മൾക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള എന്താ പറയാ അനുഗ്രഹങ്ങള്, അതൊക്കെ ഓർത്തിട്ട് അല്ലെ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഭഗവാനിൽ മനസ്സൂന്നി കർമ്മനിരതരാവുക. അങ്ങനെ വരുന്ന ആൾക്ക് ജീവിത വിജയം ഉണ്ടാവും. അപ്പൊ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം എന്നാണ്. മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്തും ശത്രുവും. അപ്പൊ ഒരിടത്തു നിന്ന് ശത്രുവിന്റെ പ്രവൃത്തി ചെയ്യും മനസ്സ്, ഒരിടത്തു നിന്ന് മിത്രത്തിന്റെ പ്രവൃത്തി ചെയ്യും അല്ലെ, രണ്ടും സംഭവിക്കാം. അപ്പൊ അത് നമ്മളാണ് അത് ശ്രദ്ധിക്കേണ്ടത് അല്ലെ. മനസ്സിനെ എപ്പോഴും നമ്മൾ മിത്രമാക്കി വെക്കാൻ ശ്രമിക്കണം. 6-ാമത്തെ ശ്ലോകം. ആത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിത അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാവട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനുഷ്യധർമ്മം നിറവേറ്റാനാണ് നമുക്കൊക്കെ അല്ലേ, നമ്മൾ മനുഷ്യനാ. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ കടമ നിറവേറ്റുന്നതില് ഒരു ആത്മസുഹൃത്താവാൻ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കലാണ് അഷ്ടാംഗ യോഗചര്യയുടെ ഉദ്ദേശം. മനസ്സ് തനിക്ക് കീഴടങ്ങാഞ്ഞാല് കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയുടെ അടിമയായി പോകും ഒരു വ്യക്തി. മനസ്സിനെ കീഴടക്കാൻ സാധിച്ചില്ലെങ്കിൽ കാമക്രോധ ലോഭമോഹാദികളാണ് നമ്മളിൽ ഉണ്ടാവുക. അത് നമ്മളെ തെറ്റായ പ്രവൃത്തികളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ നമ്മൾ അധപ്പതിക്കാൻ കാരണമാവും. അപ്പൊ അതുകൊണ്ടാ മനസ്സ് നമ്മുടെ ശത്രുവായി തീരും എന്ന് പറയണത്.
എന്നാൽ മനസ്സിനെ ശരിയായി നിയന്ത്രിച്ച് അതിനെ ശരിയായ മാർഗത്തിലൂടെ കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയുള്ള മനസ്സ് ഒരാളുടെ മിത്രമായിരിക്കും. അപ്പൊ അതിനല്ലേ നമ്മൾ മന്ത്രമൊക്കെ ചൊല്ലുന്നത്, ഗോലോകേര പ്രേമധന ഹരിനാമ സങ്കീർത്തന എന്നാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനും ഒക്കെയുള്ള മാർഗം നാമജപം തന്നെയാണ്. ഇവിടെ 7ാമത്തെ ശ്ലോകം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെ. അപ്പോൾ മനസ്സിനെ നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശാന്തി ഉണ്ടാവും. അങ്ങനെയുള്ള ഒരാള് ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞു എന്നാ പറയണേ. അങ്ങനെയുള്ള ആൾക്ക് പിന്നെ ഒരു ദ്വന്ദ്ങ്ങളില്ല. തണുപ്പോ ചൂടോ സുഖോ ദുഃഖോ മാനോ അപമാനോ എന്ത് വന്നാലും ഒരു കുലുക്കം ഉണ്ടാവില്ല. എല്ലാം ഒരേപോലെ എടുക്കും. ഇവിടെ ഒരു ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞ ആചാര്യനെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അദ്ദേഹം 3 ലക്ഷം തവണയൊക്കെയാണ് നാമം ജപിക്കുക. അത് കഴിഞ്ഞേ എഴുന്നേൽക്കുള്ളൂ. അങ്ങനെ ഉള്ള നാമാചാര്യൻ എന്ന് ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിന് പേര് കൊടുത്തു. അങ്ങനെ ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞ ആചാര്യനാണ് നമ്മുടെ. അപ്പൊ ഹരിദാസ് ഠാക്കൂർ അന്നത്തെ നവാബ് ജയിലിൽ അടയ്ക്കുന്നുണ്ട് അദ്ദേഹത്തിനെ ഈ നാമജപം. നവാബിന് ഇഷ്ടമല്ല അല്ലെ ഹരേ കൃഷ്ണ ജപിക്കുമ്പോഴ്. ജയിലില് ചെന്നപ്പോഴും ഇദ്ദേഹം നാമജപം തന്നെ തുടർന്നു. സന്തോഷായിട്ട് അവിടെയും ഇരിക്കും. അപ്പോഴ് എല്ലാ സഹതടവുകാരൊക്കെ ചോദിച്ചു, എന്താ ഇവിടെ ഇത്ര സന്തോഷം എന്ന്. അപ്പോഴ് ഹരിദാസ് ഠാക്കൂർജി പറയാണ്, പുറത്തും ജയിൽ തന്നെയാണ്, അതുകൊണ്ട് എല്ലാവരും നാമം ജപിച്ചോളൂ എന്ന്. അപ്പൊ ഈ ലൗകികത എന്ന് പറയുന്നത് ജന്മ മൃത്യു ജര വ്യാധി കാമം ക്രോധം ഒക്കെ നിറഞ്ഞതാണ്. അപ്പൊ എവിടെ ചെന്നാലും ഇദ്ദേഹം നാമജപം തുടരും. അങ്ങനെ നവാബ് ഇദ്ദേഹത്തിനെ 22 മാർക്കറ്റുകളിൽ കൊണ്ടുപോയിട്ട് മർദ്ദിച്ചു. അപ്പോഴും നാമം ജപിക്കും. സമാധിയിൽ ഇരിക്കണ വേളയില് ഗംഗയിൽ കൊണ്ടുപോയി ഇട്ടു ഇദ്ദേഹത്തിനെ. വീണ്ടും മരിച്ചു പൊക്കോളൂ എന്ന് വിചാരിച്ചിട്ടാ ഇട്ടത്. പക്ഷെ വീണ്ടും കരയ്ക്ക് എത്തിയിട്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ മനസ്സിനെ കീഴടക്കിയ ഒരാൾക്ക് ബാഹ്യമായിട്ടുള്ള യാതൊരു ബന്ധനവും ഉണ്ടാവില്ല എന്ന് കാണിക്കുകയാണ്. 8ാമത്തെ ശ്ലോകം. ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒരുപോലെയാണ്. ഇപ്പോ ജ്ഞാനം നേടുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനാണ് അല്ലെ. അങ്ങനെ സാക്ഷാത്കാരം കിട്ടുക, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടാവുക. അങ്ങനെ തൃപ്തനായിട്ട് സംതൃപ്തിയുള്ള ഒരാളെ സാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് തന്നെയാ പറയാ. അയാള് തന്നെയാണ് ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തൃപ്തി അടഞ്ഞ ഒരാളാണ് ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി. ആത്മസംയമിയായ അയാൾ അഭൗതികതയിലാ സ്ഥിതി ചെയ്യണേ. ഇന്നലെ നമ്മൾ പറഞ്ഞു ബ്രഹ്മനിർവാണം പോവുക എന്ന് പറഞ്ഞു അല്ലെ. അയാള് ലൗകികതയിൽ നിന്ന് അലൗകികതയിലേക്ക് ഉയരണമെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ആളാണ് ആത്മസംയമിയായിട്ടുള്ള അയാള്. അഭൗതികതയിലാ, ഭൗതികതയിൽ നിന്നൊക്കെ ഉയർന്നു. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെ തന്നെയാ അല്ലെ. കുറെ ധനം സമ്പാദിക്കണമെന്നോ ഒന്നുമില്ല, എല്ലാം ഒരേപോലെ സമഭാവനയാണ്. പറയും, അവർക്കങ്ങു രത്നം ചരൽ കല്ലുപോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നാ. അവർക്ക് ഒന്നിലും കാഞ്ചനായാലും കല്ലായാലും ഒക്കെ ഒരേപോലെയാണ് അവര് കാണുള്ളൂ. മഹാത്മാക്കൾക്ക് അല്ലെ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി
സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. ഇപ്പൊ എന്താ പറയണേ, ഈ എത്ര മെറ്റീരിയൽ നോളജ് നമ്മൾ എത്ര കിട്ടിയാലും അല്ലെ, ട്രിപ്പിൾ PhD ഉണ്ട് എന്ന് പറഞ്ഞാലും കൃഷ്ണാവബോധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലെ. അങ്ങനെ ഒരു ഉത്തമ ഭക്തന്റെ സഹവാസം അല്ലെങ്കിൽ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവുമ്പോഴാണ് പലരും ഭക്തിയിലേക്ക് വരുന്നത്, ഭക്തരായിട്ട് മാറുന്നത്. ശുദ്ധഭക്തിപൂർവകമായ സേവനത്താല് സംതൃപ്തനാണ് അയാള്. ജ്ഞാന സാക്ഷാത്കാരം ആണ് ഒരാളെ പൂർണ്ണതയിലെത്തിക്കണത്. ഒരാളെ പൂർണ്ണതയിൽ എന്താ എത്തിക്കുക? ഭഗവാനെ കുറിച്ച് ജ്ഞാനം സമ്പാദിക്കുമ്പോ പൂർണ്ണനായി അയാൾ എന്ന് പറയാൻ പറ്റും. ഇവിടെ കാണിച്ചിരിക്കുന്നത് പ്രഹ്ലാദാണ്. പ്രഹ്ലാദ് എന്നുള്ള ആ കുട്ടിയാണ്. ആ കുട്ടി അസുരക്കുട്ടിയാ. അപ്പൊ ഗുരുകുലത്തിൽ വിട്ടപ്പോഴ് ഒപ്പമുള്ള അസുര കുട്ടികൾക്കൊക്കെ ഭഗവാനെ കുറിച്ച്, നാരായണനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവരെയും ഈ ഭക്തിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യണത്. ഇപ്പൊ ഹിരണ്യ കശിപു നമുക്കറിയാം, നരസിംഹാവതാരം എന്നുള്ള ഭഗവാന്റെ ലീലയില് ഹിരണ്യകശിപുവിനെ വധിക്കുന്നത്. അപ്പോ ഹിരണ്യകശിപുവിന്റെ ഏറ്റവും പ്രിയ പുത്രനാണ് ഈ പ്രഹ്ലാദൻ. പക്ഷെ ഈ പുത്രനോട് വളരെ ദേഷ്യാണ് ഹിരണ്യകശിപുവിന്. അപ്പോ എന്താ കാരണം? അസുര മധ്യത്തിൽ വസിച്ചിട്ടും പ്രഹ്ലാദന് ദിവ്യ പ്രേമമാണ് ഭഗവാനില്. അതെങ്ങനെയാ ഉണ്ടായത്? നാരദൻ വിവരിക്കുകയാണ്. ശ്രീമദ് ഭാഗവതത്തിലെ സന്ദർഭമാണ്. അപ്പോ തന്റെ സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷൻ ഭഗവാനാലെ കൊല്ലപ്പെട്ടു അല്ലെ. അപ്പോ ഹിരണ്യകശിപു ക്രുദ്ധനായി, എന്റെ സഹോദരനെ വധിച്ച ആ വിഷ്ണുവിന്റെ മാറ് കുത്തി പിളർന്നിട്ട് ആ രക്തം കൊണ്ട് എന്റെ സഹോദരന് തർപ്പണം ചെയ്യും എന്ന് ശപഥം ചെയ്യാം. എന്നിട്ട് ദേവന്മാരെ ഒക്കെ നശിപ്പിക്കും. സ്വതവേ അസുരന്മാര് അതിക്രൂരന്മാരാ അല്ലെ. പറഞ്ഞു, ഈ ഹിരണ്യകശിപു പറഞ്ഞു എല്ലാ ദേവന്മാരെയും നശിപ്പിക്കണം എന്ന്. അവരെല്ലാ ദേവന്മാരോടും ഉപദ്രവം ചെയ്യാണ്. അവരൊക്കെ ഭയപ്പെട്ട് സ്വർഗം വിട്ട് ഓടി. ഹിരണ്യകശിപു ആണെങ്കിലോ ഘോര തപസ്സു തുടങ്ങി. എന്തിനു വേണ്ടിയാ? ഈ ദേവന്മാരെ വധിക്കാനുള്ള ശക്തി കിട്ടാനാ. അങ്ങനെ ദേവന്മാര് ഭയപ്പെട്ടിട്ട് ബ്രഹ്മാവിനെ ശരണം പ്രാപിക്കുകയാണ്. അപ്പൊ ഹിരണ്യകശിപുവിന്റെ സങ്കല്പം ഞങ്ങളെയൊക്കെ മുച്ചൂടും മുടിക്കാനാ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവ് ഒറ്റയ്ക്കല്ല, ഭൃഗു ആദിയായിട്ടുള്ള മുനികളോടൊക്കെ ഒപ്പം ഹിരണ്യകശിപുവിന്റെ അടുത്തേക്ക് എത്താണ്. അപ്പോഴെന്താ, ശരീരമൊക്കെ പിപീലികാദികളാലെ ഭക്ഷിക്കപ്പെട്ട നിലയില് ആണ് മാംസം അല്ലെ. ചിതലുറുമ്പുകള് മുഴുവൻ മാംസവും കഴിച്ചു കഴിഞ്ഞു ശരീരത്തില്. അങ്ങനെ വാൽമീക തൃണാദികളാലെ മറയ്ക്കപ്പെട്ട നിലയിലാണ് ബ്രഹ്മാവ് കാണുന്നത്. ഈ എന്താ പറയാ, ചിതൽ പുറ്റൊക്കെ വന്ന് മൂടിയിട്ടുള്ള നിലയില്. അപ്പൊ ബ്രഹ്മാവ് ആശ്ചര്യം കൊണ്ട് പറഞ്ഞു, ഹേ കശ്യപപുത്ര, അങ്ങ് തപസിദ്ധനായി തീർന്നിരിക്കുന്നു, എഴുന്നേറ്റാലും എന്ന് പറയാണ്. മതി തപസ്യ ചെയ്തത് എന്ന് പറയാണ്. ഇത്രയും കഠിനമായ തപസ്യ കണ്ടപ്പോഴ് സർവ അഭിഷ്ടങ്ങളും ഞാൻ പ്രദാനം ചെയ്യാം എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അങ്ങനെ കമണ്ഡലു ജലം കൊണ്ട് പ്രോക്ഷിച്ചു. ഉടനെ തന്നെ ഹിരണ്യകശിപു വജ്രം പോലെ ബലവാനായിട്ട് അവിടുന്ന് എഴുന്നേറ്റു ദിവ്യ തേജസ്സോടെ പുറ്റിൽ നിന്ന് പുറത്തു വന്നു. ബ്രഹ്മാവിനെ വന്ദിച്ചു സ്തുതിച്ചു. എന്നിട്ട് വരം ചോദിച്ചു. അവിടത്തെ സൃഷ്ടികളില് നിന്നൊന്നും എനിക്ക് മൃത്യു വരാതിരിക്കട്ടെ. അകത്തു വെച്ചോ പുറത്തു വെച്ചോ, പകലോ രാത്രിയോ, ഭൂമിയിലോ ആകാശത്തോ, മനുഷ്യരിലോ മൃഗങ്ങളാലോ ആയുധങ്ങളാലോ ഒന്നും എനിക്ക് മരണം ഉണ്ടാവാതിരിക്കട്ടെ. അതാണ് വരം വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, ഈ വരങ്ങളൊക്കെ വളരെ ദുർലഭമാണ്, എന്നാലും ഞാൻ പറഞ്ഞതല്ലേ തരാംന്ന് എന്ന് പറഞ്ഞു. അതൊക്കെ കൊടുത്തിട്ട് അന്തർധാനം ചെയ്തു. അസുരന് ഈ വരബലൊക്കെ കിട്ടിയപ്പോ വീണ്ടും മത്തനായി. ഭഗവാനിലും ഭക്തരിലും ഒക്കെ വൈരം വർദ്ധിച്ചു. അങ്ങനെ ഇന്ദ്രാദി ദേവന്മാരും ഋഷിമാരും ഒക്കെ ഇവനെ സ്തുതിക്കണം, ഹിരണ്യകശിപായ നമാന്ന് പറയണം. യജ്ഞങ്ങളൊക്കെ ഈ അസുരനെ ഉദ്ദേശിച്ചേ ചെയ്യാവൂ. അങ്ങനെ ദേവന്മാര് ഗത്യന്തരം ഇല്ലാണ്ട് വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു.
അങ്ങനെ പറഞ്ഞു, സമയാവുമ്പോ ഞാൻ ചെയ്യാം എന്ന് ഭഗവാൻ പറഞ്ഞു. ഹിരണ്യകശിപുവിനാണെങ്കിൽ 4 പുത്രരുണ്ടായി. അതില് പ്രഹ്ലാദൻ മഹാനായ പുത്രൻ, സുശീലൻ, സത്യനിഷ്ഠൻ, ജിതേന്ദ്രിയൻ, പരമഭാഗവതനാണ്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സ് ഭഗവാനിൽ വിരമിച്ചു. അങ്ങനെ പ്രഹ്ലാദന്റെ ഭഗവത് പ്രേമം ഹിരണ്യകശിപുവിന്റെ ദേഷ്യത്തിന് കാരണമായി. ഗുരുകുലത്തില് പഠിക്കാൻ പറഞ്ഞയച്ചു. അങ്ങനെ തിരിച്ചു വന്നപ്പോ ചോദിച്ചു, എന്താ പഠിച്ചത് അവിടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുക, അവിടത്തെ തിരുനാമങ്ങൾ ഉച്ചരിക്കുക, അങ്ങനെ ദാസഭാവത്തില് ഭഗവാനെ സേവിക്കുക, മനസ്സുകൊണ്ടും പുഷ്പങ്ങൾ കൊണ്ടും ആരാധിക്കുക, ശ്രീപാദങ്ങളിൽ നമസ്കരിക്കുക, വന്ദിക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഭഗവാനെ സഖാവിനെ പോലെ വിശ്വസിക്കണം, ആത്മസമർപ്പണം ചെയ്യണം എന്നൊക്കെയാണ് പറയണത്. 9 തരത്തിലുള്ള ഭക്തി സാധനകൾ കൊണ്ട് ഭഗവാനില് ദിവ്യപ്രേമം സമ്പാദിക്കണം, അതാ ശ്രേഷ്ഠം എന്നൊക്കെയാ പറയണത്. ക്രുദ്ധനായി ഇത് കേട്ടിട്ട് ഹിരണ്യകശിപു ഗുരുക്കന്മാരെയൊക്കെ വിളിച്ചു. ഇതാണോ നിങ്ങളിപ്പോ അവിടെ പഠിപ്പിച്ചത് എന്ന്. അല്ല, ഞങ്ങൾ പഠിപ്പിച്ചതല്ല, ഇതൊക്കെ ആ കുട്ടിക്ക് തനിയെ അറിയണതാണ് എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഇവനെ വെച്ചേക്കണ്ട, ശരീരത്തിന്റെ ഒരു അവയവം ദുഷിച്ചാല് അത് ഛേദിച്ചു കളയണം, അപ്പൊ ഇവനെ കൊല്ലണം എന്ന് പറയാണ് സ്വന്തം പിതാവ്. അങ്ങനെ അസുരന്മാര് ശൂലം കൊണ്ട് കുത്തി, വിഷം കൊടുത്തു, ആനകളെ കൊണ്ട് ചവിട്ടിച്ചു, ഘോര സർപ്പങ്ങളെ കൊണ്ട് കടിപ്പിച്ചു, പല വിധത്തിൽ നിഗ്രഹിക്കാൻ നോക്കി. പക്ഷേ എല്ലായ്പ്പോഴും ഭഗവാന്റെ കരങ്ങളാലെ നിരന്തരം രക്ഷിക്കപ്പെട്ടു. അങ്ങനെ അസുരന്മാരുടെ പ്രവൃത്തിയൊക്കെ നിഷ്ഫലായി. അപ്പൊ പ്രഹ്ലാദൻ കൂടെയുള്ള അസുരക്കുട്ടികളോടൊക്കെ ഉപദേശിക്കുകയാണ്, എത്രയോ ജന്മത്തിന്റെ പരിഭാഗം കൊണ്ടാ നമുക്കിപ്പൊ മനുഷ്യ ജന്മം കിട്ടിക്കണത്. അത് നമ്മൾ ഭഗവാനെ അറിയാനാണ്. ഈ ഭോഗങ്ങളൊക്കെ നമുക്ക് എല്ലായിടെയും കിട്ടും, നരകത്തിലും കിട്ടും. അപ്പൊ നിത്യാനന്ദമാണ് നമുക്ക് വേണ്ടത്. അതിന് നമ്മൾ പ്രയത്നിക്കണം, ഭഗവാൻ പ്രസാദിക്കണം, അതാ നമുക്ക് സാധിക്കാനുള്ളത് എന്നൊക്കെ, ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്യണം എന്നൊക്കെ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇതൊക്കെ എനിക്ക് ഭഗവാൻ നാരദന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാ. ആ നാരദ മഹർഷി കരുണ കൊണ്ട് എനിക്കും പറഞ്ഞു തന്നതാ എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടികൾ ചോദിച്ചു, അതിന് നീ എപ്പോഴാ നാരദരെ കണ്ടത് ചോദിച്ചു. പറഞ്ഞു, എന്റെ പിതാവ് മന്ദരാചലത്തിലേക്ക് തപസ്സിന് പോയ സമയം ഇന്ദ്രൻ എന്റെ മാതാവിനെ ബലാത്കാരേണ കട്ടുകൊണ്ടുപോയി. കരച്ചിൽ കേട്ട് നാരദ മഹർഷി വന്നു. അപ്പൊ പറഞ്ഞു, ഇന്ദ്രൻ പറയാ, ഇവളുടെ ഉദരത്തിൽ അസുരക്കുട്ടിയുണ്ട്, പ്രസവാനന്തരം കുഞ്ഞിനെ വധിച്ചിട്ട് ഇവളെ വിട്ടോളാം എന്ന്. അപ്പൊ നാരദര് പറഞ്ഞു, അങ്ങേക്കെന്നല്ല, ഈ ലോകത്തിൽ ഒരാൾക്കും ഈ ശിശുവിനെ വധിക്കാൻ സാധിക്കില്ല, സാക്ഷാൽ ഹരിയുടെ ദാസനാണ് ഈ ഗർഭത്തിലുള്ളത് എന്ന്. അപ്പൊ ഇന്ദ്രൻ അത് കേട്ടിട്ട് മാതാവിനെ വിട്ടു പോയി. ശ്രീനാരദര് അവരെ തന്റെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ മുനിയെ സേവിച്ചുകൊണ്ടിരുന്ന മാതാവിന് കരുണ തോന്നിയിട്ട് മുനി ആത്മതത്വം, ഭക്തി മഹിമയും ഒക്കെ ഉപദേശിച്ചു. ഇപ്പോ ഗർഭസ്ഥനായിട്ടുള്ള ഞാനും അതിന്റെ എല്ലാം മനസ്സിലാക്കി, അതിന്റെ സ്മൃതി എനിക്ക് ഇപ്പോഴും സ്പഷ്ടമായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്ന്. അങ്ങനെ കുട്ടികളൊക്കെ പ്രഹ്ലാദ ഉപദേശത്തെ ഭക്തിപൂർവ്വം സ്വീകരിച്ച് അവരും ഭക്തന്മാരായി. ഇതറിഞ്ഞ അധികം ക്രുദ്ധനായി ഹിരണ്യകശിപു. അപ്പൊ പറയാണ്, ഹേ കുലനാശകനെ, നിന്നെ ഇപ്പോൾ തന്നെ ശൂലം കൊണ്ട് കുത്തി ഞാൻ യമലോകത്തേക്ക് അയക്കുന്നുണ്ട്. ഈ ലോകം മുഴുവൻ ലോകപാലന്മാരും എന്നെ കണ്ട് ഭയപ്പെട്ട് കിടുകിട വിറയ്ക്കാണ്. നീയോ എന്റെ കൽപ്പന ധിക്കരിക്കുകയാണ് അല്ലെ? എന്നിൽ നിന്ന് അന്യനായിട്ട് ഇവിടെ വേറൊരു ഭഗവാൻ ഉണ്ടോ എന്നൊക്കെ. അങ്ങനെ ഹിരണ്യകശിപു ചോദിച്ചു, എവിടെ നിന്റെ ഭഗവാൻ? ഈ സ്തംഭത്തിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ പ്രഹ്ലാദൻ പറഞ്ഞു, ഉണ്ട് പിതാവേ എന്ന് പറഞ്ഞു. അപ്പൊ സ്തംഭത്തില് ഹിരണ്യകശിപു മുഷ്ടി കൊണ്ട് ഇടിച്ചു. പെട്ടെന്ന് ബ്രഹ്മാണ്ട കടാഹം ഭേദിക്കുമാറ് ഘോര ശബ്ദം ഉത്ഭവിക്കാണ്. അത്യത്ഭുതകരമായിട്ടുള്ള നരസിംഹ രൂപം അവിടെ പ്രകടമാവുകയാണ്. ഭയങ്കര ദംഷ്ട്രകള്, വാളുപോലെ ഉഗ്രമായ നാവ്, പർവ്വത ഗുഹ പോലെ പിളർന്ന വായ, അല്ലെ, ആകാശം മുട്ടുന്ന ശരീരം, അനേകം കൈകള്, ഘോര നഖങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഹിരണ്യകശിപു ഇത് കണ്ട് വാളെടുത്ത് കൊല്ലാൻ വേണ്ടി ചെല്ലാണ്. പിടിച്ച് തൊടയിൽ കിടത്തി നരസിംഹമൂർത്തി, അല്ലെ, വജ്രായുധം കൊണ്ട് പോലും മുറിയപ്പെടാത്ത അവന്റെ വക്ഷസ് ഉണ്ടല്ലോ, തന്റെ സ്വന്തം നഖങ്ങളാലെ പിളർന്നു.
ചുടുചുടെ പുറത്തു വന്ന ചോര കുടിക്കുകയാണ്. കുടൽമാല എടുത്ത് ചൂടുക, ഘോര അട്ടഹാസം മുഴക്കുക, ലോകമെല്ലാം കിടുകിട വിറച്ചു എന്നാണ്. ഇപ്പൊ പ്രഹ്ലാദനോ ഒരു ഭയവും ഉണ്ടായില്ല. അപ്പൊ പ്രഹ്ലാദൻ ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാനാണ് അല്ലെ ഭക്തവത്സലനായ ഭഗവാൻ സ്തംഭത്തിൽ നിന്ന് വന്നത്. ആ പ്രഹ്ലാദ ഭഗവത് പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ആ ഭക്തനെ ഭഗവാൻ വാരിയെടുത്ത് മാറോടണച്ചു. അതാണ് ഇവിടെ പ്രഹ്ലാദന്റെ കഥ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭക്തി രസാമൃത സിന്ധുവിലെ ഒരു ശ്ലോകമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഥ ശ്രീകൃഷ്ണനാമാദി ന ഭവേത് ഗ്രാഹ്യമിന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യതാ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയുള്ളൂ. ഇപ്പൊ ശ്രീല രൂപ ഗോസ്വാമി എഴുതിയ ഭക്തി രസാമൃത സിന്ധു എന്നുള്ള ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു ശ്ലോകമാണ് ഇത്. നമ്മളൊക്കെ ഈ ഭൗതിക മാലിന്യങ്ങള് പൂണ്ട ഇന്ദ്രിയങ്ങളായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാവില്ല. ഭഗവാന്റെ രൂപം, നാമം, ഗുണം, ലീല ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഭഗവാനെ സേവിച്ച് നാമജപം ചെയ്ത് ആ പരിപൂരിതനായ ഒരാൾക്ക് മാത്രമാണ് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകള്, നാമം, രൂപം, ഗുണം ഇതൊക്കെ ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന്. 16ാമത്തെ ശ്ലോകം. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനശ്നത ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. 4 ടൈപ്പ് ആൾക്കാർക്ക് യോഗിയാവാൻ സാധിക്കില്ല അത്രേ. ആരൊക്കെയാ? വളരെ കുറച്ച് ഭക്ഷിക്കണവരായാലും കൂടുതൽ ഭക്ഷിക്കണവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലധികം കിടന്നുറങ്ങുന്നവർക്കും ഒന്നും യോഗിയാവാൻ കഴിയില്ല. എല്ലാത്തിലും മിതത്വം വേണം അല്ലേ? ഇപ്പോ ധാരാളം ഭക്ഷിക്കുന്നവര് ഇതുപോലെ ഉണ്ടാവും അല്ലേ? ഈ കുറച്ച് ഭക്ഷിക്കുന്നവര് ഇതുപോലെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ ശരീരത്തെ ക്ലേശിപ്പിച്ചിട്ട് നമ്മള് വ്രതം അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ലഘുവായിട്ടുള്ള സാത്വിക ആഹാരം നമുക്ക് കഴിക്കാവുന്നതാണ്. എപ്പോഴും നമ്മള് മിതമായിട്ട് കൃഷ്ണന് നിവേദിച്ച ആ പ്രസാദം നമുക്ക് കഴിക്കാൻ സാധിച്ചാൽ നല്ലതാ. അല്ലെങ്കിൽ പാപം ഉണ്ടാവും എന്നാ പറയാ. ദിവസവും ഒരു 6 മണിക്കൂറൊക്കെ നമ്മൾ ഉറങ്ങിയാൽ മതി. കുട്ടികളൊക്കെ 8 മണിക്കൂർ ഉറങ്ങിക്കോട്ടെ അല്ലെ? അതിൽ കൂടുതൽ വേണ്ട. മിതമായിട്ട് എല്ലാം ആവാം. 17 യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഇപ്പൊ ആഹാരത്തിലും ഉറക്കത്തിലും നമ്മുടെ വ്യവഹാരത്തിലും എല്ലാ പ്രവൃത്തികളിലും എല്ലാം നമ്മൾ ഓരോരുത്തരോട് പെരുമാറുമ്പോഴും ഒക്കെ നിയന്ത്രണം പാലിക്കണം. അങ്ങനെയുള്ളവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അങ്ങനെയുള്ള ആളും യോഗിയാണ് അല്ലെ? അങ്ങനെയുള്ള ആൾക്ക് പിന്നെ ദുഃഖങ്ങളൊന്നും ഉണ്ടാവണില്ല. ഇപ്പൊ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷിക്കണം അല്ലെ? ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാവരുത് ജീവിക്കണത്. കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കാൻ ശ്രമിക്കുക. വാക്കിലും കർമ്മത്തിലും ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും ശാരീരികമായിട്ട് ഏത് പ്രവർത്തനത്തിലും നിയന്ത്രണം പാലിക്കുക. അപ്പോഴും നമുക്ക് ഭൗതിക ദുഃഖങ്ങൾ ഉണ്ടാവില്ല. തപോനിഷ്ഠയോടെ ജീവിക്കുക എന്ന് പറയും. ഇപ്പൊ ഈ ഇസ്കോൺ ഡിവോട്ടീസ് ഭക്തരൊക്കെ അങ്ങനെയാ അല്ലെ? ചാൻഡിങ്, ഡാൻസിങ്, ഫീസ്റ്റിംഗ് ഒക്കെയാണ്. ഇപ്പൊ പ്രഭുപാദ് പറയും ഭക്തസംഘത്തില് അത്രയും ആനന്ദാണ് എപ്പോഴും അല്ലെ? അവർക്കൊരു ദുഃഖം ഒന്നും ഉണ്ടാവില്ല. 30 യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഇപ്പൊ ഭക്തന്റെ അടുത്ത് ഭഗവാൻ എപ്പോഴും ഉണ്ടാവും അല്ലേ? ഭക്തന് ഭഗവാനെ മറക്കാനും പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് ആണ്.
ഇവിടെ പറയണത്. യഥാർത്ഥ യോഗ പദ്ധതിയാണ് ഭഗവാൻ പറയുന്നത്. എവിടെയും ഭഗവാൻ ഉണ്ട് എന്ന് കാണാൻ സാധിക്കണം. ഏതിലും. പ്രഹ്ലാദൻ അതുപോലെയാ പറഞ്ഞത്. ഈ സ്തംഭത്തിലുണ്ടോ നിന്റെ നാരായണൻ എന്ന് ചോദിച്ചപ്പോഴ് കുട്ടി ധൈര്യത്തോടെ പറഞ്ഞു, പ്രഹ്ലാദൻ ഉണ്ട്, എന്റെ സ്വാമി എല്ലാം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അല്ലെ, അങ്ങനെ ആ ഭക്തന്റെ വാക്ക് സത്യമാക്കാൻ ഭഗവാൻ ആ സ്തംഭത്തിൽ നിന്ന് പുറത്തു വന്നു നമുക്കറിയാം. അപ്പൊ അതാ ഇവിടെ പറയണത്. എവിടെയും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം ഈ കുട്ടിക്കുണ്ട്. അല്ലെ, ഭക്തനായിട്ടുള്ള പ്രഹ്ലാദൻ, ഭക്തോത്തമനായിട്ടുള്ള ആ പ്രഹ്ലാദന് ഉറപ്പുണ്ടായിരുന്നു. എല്ലാം എന്നിൽ അടങ്ങുന്നതായിട്ട് കാണണം, അല്ലെ, എല്ലാം ഭഗവാനിലുള്ളതാണ് എന്ന് കാണുന്നവന് ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. കാരണം ആ വ്യവസായാത്മിക ബുദ്ധി ഉണ്ട്, അല്ലെ, നിശ്ചയാത്മിക ബുദ്ധി ഭഗവാനുണ്ട്. എല്ലാത്തിലും എന്റെ സംരക്ഷണത്തിന് എല്ലാവിടെയും ഭഗവാൻ ഉണ്ട് എന്ന് ആ ഭക്തന് അറിയാം. അങ്ങനെയുള്ള ആ ഭക്തന് ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല. ഭഗവാന് ആ ഭക്തന് നഷ്ടപ്പെടുത്താൻ സമ്മതിക്കില്ല. ഭഗവാൻ എപ്പോഴും ആ ഭക്തന്റെ കൂടെ ഉണ്ടാവും. യഥാർത്ഥ ഭക്തന്റെ കണ്ണിൽ നിന്ന് കൃഷ്ണൻ ഒരിക്കലും മറയില്ല. എപ്പോഴും ഭഗവാൻ ഉണ്ടാവും ആ മനസ്സിലും മുമ്പിലും. പരമാത്മ സ്വരൂപേണ ഭഗവാനെ ഹൃദയത്തിൽ ദർശിക്കുന്ന യോഗിക്ക് അതേ അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. ഇത് ഈ സ്തംഭത്തിൽ നിന്ന് പുറത്തു വന്ന ആ നരസിംഹമൂർത്തി വന്നത് ആന്ധ്രയിലെ അഹോബിലം എന്നുള്ള ക്ഷേത്രത്തിലാണത്രേ നരസിംഹം വന്ന ആ സ്തംഭം ഉള്ളത്. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധമുദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. ഇപ്പൊ ഭഗവാനാണ് എല്ലാം, അല്ലെ, ഭഗവാന്റെ ആ സ്റ്റാറ്റസ് ശരിയായി മനസ്സിലാക്കിയ ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കും. എല്ലാം ഭഗവാനിലാണ് അധിവസിക്കുന്നത് എന്ന് ആ ഭക്തൻ അറിയും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണശക്തിയുടേതാണ് എന്ന് മനസ്സിലാക്കും. അല്ലെ, ഇവിടെയുള്ള എല്ലാ എനർജി ആവട്ടെ, എല്ലാം, അല്ലെ, എന്താ, വെള്ളം, വെളിച്ചം, വായു, എല്ലാം ഭഗവാന്റെ ശക്തിയുടെ കാരണം തന്നെയാണ് എന്ന് ആ ഭക്തന് അറിയാം. ഓരോന്ന് കാണുമ്പോഴും അയാള് കൃഷ്ണനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും. അല്ലെ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിക്കുമ്പോ ഭഗവാനാൽ നൽകപ്പെട്ടതാ ഇതൊക്കെ. വായു, അല്ലെ, എത്ര ശ്വസിക്കുന്നുണ്ട് നമ്മള്. ഒരു ഹോസ്പിറ്റലൈസ് എപ്പോഴെങ്കിലും ചെയ്താല്, അല്ലെ, ഓക്സിജൻ തരേണ്ടി വന്നാ എത്ര വലിയ ബില്ലാ വരിക. അല്ലെ, നമ്മൾ ഇത്രയും കാലം എത്ര ഓക്സിജനാ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ സ്വീകരിച്ച് ജീവിക്കുന്നത്. ഇതൊക്കെ ഓർക്കുമ്പോ കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. ഇപ്പൊ ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ്, നിയന്ത്രിക്കുന്ന ആള്, നാഥനായിട്ടുള്ള ആള്. അതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലികമായ സിദ്ധാന്തം. ഇവിടെ ബ്രഹ്മസംഹിതയിലെ ഒരു ശ്ലോകമാണ്, ബ്രഹ്മാവ് രചിച്ചതാ. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. ഇപ്പൊ ഭഗവാനെ കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? പ്രേമാഞ്ജന ചുരിത ഭക്തി, അതായത് പ്രേമ ഭക്തിയാകുന്ന അഞ്ജനമുണ്ടല്ലോ, കൺമഷി, അത് കണ്ണിൽ എഴുതിയിട്ട് നോക്കണം നമ്മള്. അപ്പോഴാ ഭഗവാനെ കാണുള്ളൂ. ആ കണ്ണുകൾക്ക് എപ്പോഴും ഭഗവാൻ ദൃശ്യനായിരിക്കും. എങ്ങനെയുള്ള കണ്ണുകൾക്ക്? പ്രേമ ഭക്തിയാകുന്ന അഞ്ജനം കണ്ണിൽ എഴുതിയിട്ട് നോക്കുമ്പോ അങ്ങനെയുള്ള കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്
തന്റെ ശാശ്വത രൂപമായിട്ടുള്ള ആ ശ്യാമ സുന്ദര രൂപത്തില് ഭഗവാൻ വസിക്കുന്നത്. അതാ ഇവിടെ ബ്രഹ്മാവ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ നമ്മള് എങ്ങനെ നോക്കണം? ഭഗവാനില് ശ്രദ്ധയോ ഭക്തിയോ വിശ്വാസമോ ഇല്ലാത്തവർക്ക് ഭഗവാൻ ദൃശ്യനാവില്ല. ഭഗവാനോടുള്ള ആ പരമ പ്രേമ ഭക്തിയാകുന്ന അഞ്ജനം കണ്ണിൽ എഴുതിയിട്ട് നോക്കണം. അപ്പോഴാണ് ആ കണ്ണുകൾക്ക് ഈ ഭഗവാനെ ദൃശ്യനാവുക, ഗോവിന്ദനെ ദൃശ്യമാവുക. അങ്ങനെ ഭക്തഹൃദയങ്ങളിലാണ് ഭഗവാൻ തന്റെ ശാശ്വതമായിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപത്തില് വാഴുന്നത് എന്ന്. 34-ാമത്തെ ശ്ലോകം. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അപ്പൊ എന്താ പറയണേ? ചഞ്ചലം ഹി മന കൃഷ്ണ. അപ്പൊ പറഞ്ഞു, ഭഗവാൻ എപ്പോഴും പറയൂ മനസ്സിനെ സമനിലയിൽ എത്തിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം എന്നൊക്കെ. അപ്പൊ അർജുനൻ പറയാണ്, കൃഷ്ണ ഈ മനസ്സ് എപ്പോഴും ചഞ്ചലമാണല്ലോ, മാത്രല്ല അത് ബലവാനാണ്, ദൃഢമായിട്ടുള്ളതാണ്. തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അതിനെ പിടിച്ചു നിർത്താന്നുള്ളത് വായുവിനെ പിടിച്ചു നിർത്തുന്നത് പോലെ ദുഷ്കരമാണല്ലോ കൃഷ്ണ എന്ന് അർജുനൻ ചോദിക്കാണ്. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പറയാണ്, എപ്പോഴും ഭഗവാൻ പറയുന്നുണ്ട് മനസ്സിനെ നിയന്ത്രിക്കാം എന്നൊക്കെ. അപ്പൊ ഈ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുക? പ്രക്ഷുബ്ധമായതല്ലേ, അത് വഴങ്ങാത്തതല്ലേ, ബലമേറിയതാണ്. അതിനെ നിയന്ത്രിക്കുക. അതിലും നല്ലത് കാറ്റിനെ ചിലപ്പോ പിടിച്ചു നിർത്താൻ സാധിച്ചേക്കും. അത്രയും പോലും മനസ്സിനെ നിയന്ത്രിക്കാൻ എങ്ങനെയാ സാധിക്കുക? അത്രയും പ്രയാസമല്ലേ എന്ന് ചോദിക്കാണ് അർജുനൻ ഭഗവാനോട്. മനസ്സ് ഒരു കുരങ്ങിനെ പോലെയാ അല്ലെ, അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഇരിക്കും അല്ലെ. ഒരു സെക്കൻഡില് ഇവിടുന്ന് അമേരിക്കയിൽ വേണമെങ്കിൽ എത്തും അല്ലെ. മനസ്സ് അങ്ങനെയാ, ചിന്തകള് അങ്ങനെയാ വരണത്. അപ്പോ ഒരു കൂട്ടം ചിന്തകള് അല്ലെങ്കിൽ ഇമോഷൻസ് തന്നെയാണ് ഈ മനസ്സ് എന്ന് പറയണത്. അത് വസ്തുതകളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവാണ് ബുദ്ധി. അപ്പൊ ബുദ്ധി കൊണ്ട് ആ മനസ്സിനെ നിയന്ത്രിക്കണം, അതാണ് ഭഗവാൻ പറയണേ. പക്ഷെ അർജുനൻ ഇപ്പൊ ഒരു സംശയം, മനസ്സിനെ നിയന്ത്രിക്കാൻ അത്ര എളുപ്പമല്ലല്ലോ കൃഷ്ണ എന്ന് പറയാണ്. അപ്പൊ അതിന് വഴിയുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു തരും. അപ്പൊ ഇവിടെ അർജുനനാണ് അല്ലെ ഏകാഗ്ര മനസ്സോടെ അമ്പെയ്യാണ് അല്ലെ. ഒരു ദ്രോണാചാര്യരെ പക്ഷിയുടെ കണ്ണുകളിലേക്ക് അമ്പെയ്യാൻ പറഞ്ഞപ്പോഴ് അത്രയും ഏകാഗ്രതയോടെ മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കാൻ സാധിക്കുന്ന അർജുനൻ പറയാണ്, മനസ്സിനെ നിയന്ത്രിക്കാൻ പ്രയാസമല്ലേ കൃഷ്ണ എന്നാ ചോദിക്കണത്. ഇതിവിടെ പഞ്ചപാണ്ഡവര് വനവാസത്തിലുള്ളപ്പോ ഒരു യക്ഷന്റെ ഒരു കഥയുണ്ട്. ഇത് സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം. 34-ാമത്തേൽ എന്താ പറയണത്? അർജുനൻ ഇപ്പൊ ക്ഷത്രിയ കുലത്തിൽ ജനിച്ച അർജുനന് ഈ യോഗചര്യയൊക്കെ സാധ്യമാവുമോ എന്നാണ് സംശയിക്കുന്നത്. കുരുക്ഷേത്രത്തിൽ എത്തിയത് യുദ്ധം ചെയ്യാൻ തന്നെയാ അർജുനൻ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് യുദ്ധം ചെയ്യുന്നില്ല എന്ന് അർജുനൻ തോന്നിയത്. ഈ കുരങ്ങിനെ പോലെയാണ് മനസ്സ്. ഇന്ദ്രിയ മനസ്സുകളുടെ സമ്പർക്കത്താല് ആണ് ഈ ജീവൻ സുഖദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. മനസ്സിന് വഴി കാട്ടേണ്ടത് ബുദ്ധിയാണ്. നമ്മളൊരു പിക്ചറിൽ കണ്ടു അല്ലെ. എന്നാൽ തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും മനസ്സ് ബുദ്ധിയെ കീഴടക്കുകയാണ് പതിവ്. ഏറ്റവും വിനയത്തോടെ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അതാണ് മനോനിയന്ത്രണത്തിനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പ്രക്ഷുബ്ധമായ മനസ്സൊക്കെ അടങ്ങും. കാറ്റ് തട്ടാത്ത സ്ഥലത്തുള്ള ദീപനാളം പോലെ അല്ലെ, ചഞ്ചലമാവാത്ത മനസ്സ്. 41 പ്രാപ്യ പുണ്യകൃതാം ലോക നുഷിത്വാ ശാശ്വതീ സമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ പിറക്കും. 35 നമ്മൾ പറഞ്ഞില്ല അല്ലെ, 35 പറയേണ്ടത്. ഭഗവാൻ അതിന് മറുപടി തരണ്ടേ? അസംശയം മഹാബാഹോ
മനോ ദുർനിഗ്രഹം ജലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ഗൃഹ്യതേ. അപ്പോഴ് മനസ്സ് ചഞ്ചലമാണ്, അതിനെ നിയന്ത്രിക്കാൻ പ്രയാസമല്ലേ കൃഷ്ണ എന്ന് ചോദിച്ചതിന് ഭഗവാൻ പറയാണ്, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഏതൊക്കെ കൊണ്ടാണ് മനസ്സിനെ അടക്കാൻ പറ്റുക? യുക്തമായ പരിശീലനം വേണം, അല്ലെ? ശരിയായ പരിശീലനവും വേണം. നിസ്സംഗത എന്ന് പറഞ്ഞാൽ എന്താ? വൈരാഗ്യം, വിരക്തി, അല്ലെങ്കിൽ ആസക്തികളിൽ നിന്ന് ഡിറ്റാച്ച്മെന്റ്, ആസക്തികളിൽ നിന്നൊക്കെ മുക്തമാവണ അവസ്ഥ നിസ്സംഗത. അപ്പൊ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും മനസ്സിനെ അടക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ ഉത്തരം പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ പുതിയൊരു കാര്യം പഠിച്ചെടുക്കുക എന്ന് വെച്ചാല് പ്രയാസം തന്നെയാ, പക്ഷെ പരിശീലനം ഉണ്ടെങ്കിൽ അത് സാധിക്കും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക എന്നാല് പരമാത്മാവില് മനസ്സുറപ്പിക്കുക, അല്ലെ? അതിന് ബ്രഹ്മചര്യവ്രതം വേണം, ഏകാന്ത വാസം വേണ്ടി വരും, അല്ലെ? തപോനിഷ്ഠയോടെ ജീവിക്കുക. അപ്പോഴൊക്കെ മനസ്സ് അടക്കാൻ സാധിക്കും. കൃഷ്ണാവബോധം കൊണ്ട് തന്നെ നവവിധ ഭക്തിയുടെ ഗുണങ്ങളും കിട്ടും. നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ നമ്മള് നാമം ജപിക്കുമ്പോ എന്താ ഉണ്ടാവണേ? നമ്മള് ശ്രവണവും കീർത്തനവും മനനവും അവിടെ നടക്കുന്നുണ്ട്. നമ്മള് ഹരേ കൃഷ്ണ എന്ന് ജപിക്കുമ്പോ നമ്മളത് കേൾക്കുന്നുമുണ്ട്, അല്ലെ? കീർത്തിക്കുന്നുമുണ്ട്, ശ്രവിക്കുന്നുമുണ്ട്. അപ്പൊ അവിടെ ശ്രവണവും കീർത്തനവും ഭഗവാനെ സ്മരിക്കുകയും ചെയ്യാം. അങ്ങനെ 3 എണ്ണം, നവധാ ഭക്തിയിലെ 3 എണ്ണെങ്കിലും നാമജപത്തിലൂടെ നമുക്ക് സാധ്യമാണ്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം, ABCD ഫോർമുല, പിന്നെ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്, അങ്ങനെ നമുക്ക് മനസ്സിന്റെ നിയന്ത്രണം നേടിയെടുക്കാൻ പറ്റും എന്ന് ഭഗവാൻ പറഞ്ഞു. 41 പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതി സമാശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. ഇനിയിപ്പോ പരിശീലനം എങ്ങനെ തുടർന്നു, യോഗാഭ്യാസമൊക്കെ എങ്ങനെ തുടർന്നു, ഇടയ്ക്ക് വെച്ച് അത് നിർത്തേണ്ടി വന്നു എന്ന് വിചാരിക്കുക. പരിപൂർണതയിലേക്ക് എത്തിക്കാൻ, മുഴുവൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാലും പരാജിതനാകുന്ന ആള് വിഷമിക്കണ്ട. കുറച്ച് ചെയ്തൂലോ, അപ്പോ അയാൾ പിന്നീടുള്ള ജന്മങ്ങളില് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാഴാൻ പറ്റും. അതിനുശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കും എന്നാണ്. അപ്പൊ അതിന്റെ എന്താ പറയണേന്ന് വെച്ചാല്, ഇപ്പോ നമ്മളിപ്പോ യോഗ അഭ്യസിച്ചു, അതല്ലെങ്കിൽ ഭക്തിയോഗം ചെയ്തു, എല്ലാത്തിന്റെയും പരിപൂർണതയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഭയപ്പെടണ്ട. നമ്മൾ ഈ ജന്മത്തിലെ പൂർത്തിയാക്കാത്ത ആധ്യാത്മിക വിദ്യ ഉണ്ടല്ലോ, ജ്ഞാനം, അത് നമുക്ക് പൂർത്തിയാക്കാൻ അടുത്ത ഒരു ജന്മം ഭഗവാൻ അവസരം തരും. അങ്ങനെ വരുമ്പോ നമ്മള് ഈ ജന്മം അവസാനിക്കുമ്പോ നമ്മൾ സ്വർഗം, അങ്ങനെയുള്ള ഉപരിലോകങ്ങള് എന്ന് പറയുന്നത് സ്വർഗാദി ലോകങ്ങളാ. അവിടെ വലിയ ആനന്ദമൊക്കെ അനുഭവിക്കാന്നല്ലേ പറയണേ. അങ്ങനെ ആനന്ദമൊക്കെ അനുഭവിച്ച് അസംഖ്യം വത്സരം കഴിഞ്ഞുകൂടാ. അതിനുശേഷം വീണ്ടും ഭൂമിയിൽ ജനിക്കണം. ജനിക്കുമ്പോഴോ പുണ്യാത്മാക്കളുടെയോ അല്ലെങ്കിൽ ധനികരുടെയോ ഒക്കെ കുടുംബങ്ങളിൽ പിറക്കാൻ പറ്റും. അങ്ങനെ പിറന്നാൽ എന്താ മെച്ചം? നമുക്ക് ജനിക്കുമ്പോ ആരംഭത്തിൽ തന്നെ നമുക്ക് ഭക്തി ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടും. അതല്ലാത്തവർക്ക് പിന്നെ ദാരിദ്ര്യമൊക്കെ ഉള്ള കുടുംബത്തിലാവുമ്പോ അവർക്ക് അതിനൊന്നും അവസരം കിട്ടില്ല. കുറച്ച് മുതിർന്ന കുട്ടികളാവുമ്പോഴേക്കും തന്നെ പണി, ഓരോ ജോലികൾ, വീട്ടുജോലി, ഇതൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെ അതിനുള്ള അവസരം ഭഗവാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും. അതാ ഇവിടെ പറയണത്. ഇപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത, യോഗാനുഷ്ഠാനത്തിന്റെയൊക്കെ ഉദ്ദേശം അതാണ്. ഈ യത്നത്തിൽ വിജയിക്കാത്തവർക്കും ഭഗവത് കരുണയാലെ വീണ്ടും അവസരം ലഭിക്കും എന്നാണ്. വൈഷ്ണവ കുടുംബങ്ങളിൽ അവര് പിന്നീട് ജനിക്കും. അങ്ങനെ പൂർവ്വജന്മം ചെയ്ത ഭക്തി അവർക്ക് തുടർന്ന് ചെയ്യാനും സാധിക്കും. അപ്പൊ ആധ്യാത്മിക ക്രെഡിറ്റ് ഉണ്ടല്ലോ, അതൊരിക്കലും നഷ്ടപ്പെടില്ല. ഇപ്പൊ ഭൗതികമായിട്ടുള്ള അറിവിനെ പോലെയല്ല. ഇപ്പൊ ട്രിപ്പിൾ PhD ഉള്ള ആള് മരിച്ചു, പിന്നെ വീണ്ടും ഒരു മനുഷ്യ ജന്മം കിട്ടി ജനിച്ച LKG തൊട്ട് വീണ്ടും പഠിച്ചു വരണം, അല്ലേ? അപ്പൊ അയാള് ഞാൻ ട്രിപ്പിൾ PhD ആയിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ആധ്യാത്മിക വിദ്യ അങ്ങനെയല്ല, അതിന് തുടർച്ചയുണ്ടാവും. ഇപ്പൊ നമ്മള് 10ൽ 5 ചെയ്തു എന്ന് വെച്ചാല്
അടുത്തത് ബാക്കി 6 മുതൽ നമ്മൾ അടുത്ത ജന്മം ചെയ്താൽ മതിയാവും. നാൽപ്പത്തിയേഴ്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം ന സമേ യുക്തതമോ മത. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. എന്താ പറയണേ? ഇപ്പൊ ഭക്തി യോഗം അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇപ്പൊ എല്ലാവരും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാ. ഇപ്പൊ മൈക്രോസോഫ്റ്റിന്റെ 2018, 2020 വെർഷൻ ഒക്കെ ഉണ്ടാവും. ഏത് വെർഷനാ നല്ലതെന്ന് ആർക്കാ അറിയാ? അതിന്റെ നിർമ്മാതാവിനെ അറിയുള്ളൂ. അതുപോലെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, ശ്രേഷ്ഠമായിട്ടുള്ള യോഗം ഭക്തി യോഗം തന്നെയാണ്. അങ്ങനെ ഭക്തി യോഗത്തിൽ വന്ന ഒരു യോഗി എനിക്ക് പ്രിയങ്കരനാണ് എന്നാ പറയണത്. ഇപ്പോ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവത് സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളാണ് യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി. ആ ആള് തന്നെയാണ് ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവൻ. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങൾ വഴി ഭഗവാന് വേണ്ട സേവ ചെയ്യുന്നത് കർമ്മയോഗം. മനസ്സുകൊണ്ട് ഭഗവാന് സേവനം ചെയ്താല് അത് ജ്ഞാനയോഗമായി. ആത്മാവിനെ കൊണ്ട് നമ്മള് ഭഗവാനുമായിട്ട് ആത്മാവും പരമാത്മാവുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുന്നത് ഭക്തി യോഗമാണ്. ബുദ്ധി കൊണ്ട് നമ്മള് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നത് ധ്യാനയോഗമായി. ഇപ്പൊ ഏതാ നല്ലത്? ഇപ്പൊ ട്രെയിനില് പല ക്ലാസ്സുകളുണ്ട് അല്ലെ? AC, സെക്കൻഡ് AC, തേർഡ് AC, സ്ലീപ്പർ. അതിലേതാ നല്ലത് എന്ന് ചോദിച്ചാല് നമുക്കറിയാം അല്ലെ? അതുപോലെ യോഗ അത് പലതുണ്ട്. ഭക്തി യോഗയാണ് ഏറ്റവും നല്ലത്. ഫൈനൽ സ്റ്റെപ്പ് അത് ഭഗവാനിലേക്ക് എത്തിക്കും നമ്മളെ. അപ്പൊ യോഗപാലനത്തിന് സന്യാസി ആവണ്ട, കാട്ടിലും പോവണ്ട അല്ലെ? ഭഗവാൻ പറഞ്ഞു അവിടെ നമ്മളുടെ കർത്തവ്യങ്ങള് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് തന്നെ കർത്തവ്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഭഗവാനിലേക്ക് ചേരാൻ പറ്റും. ഏത് പരിതസ്ഥിതിയിലും നമുക്ക് നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം അല്ലെ? ഒരു വ്യക്തി യോഗിയാവാൻ ഒന്നാമതൊരു പ്രാമാണിക ഗുരുവിന്റെ ആശ്രയം തേടണം. പിന്നെ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെ? 4 ധർമ്മത്തിന്റെ 4 തൂണുകളാ അത്. പിന്നെ ABCD ഫോർമുല നമ്മൾ കണ്ടു. പിന്നെ ഭഗവത്ഗീത പഠിക്കുക, ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ചെയ്താല് നമുക്ക് പെട്ടെന്ന് സഫലത കൈവരിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഈ 6ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ആ കർമ്മയോഗം എന്നുള്ള ആ സെക്ഷൻ ഈ അധ്യായത്തോടെ ഇവിടെ സമാപിക്കുകയാണ്. ഹരേ കൃഷ്ണ. നമ്മൾ യുഗങ്ങളെ കുറിച്ച് പറഞ്ഞു. സത്യയുഗത്തില് ധ്യാനമാണ് യുഗധർമ്മമായിരുന്നു. ത്രേതായുഗത്തില് യജ്ഞമായിരുന്നു യുഗധർമ്മം. ദ്വാപരയുഗത്തിലോ വിഗ്രഹ ആരാധനയായിരുന്നു യുഗധർമ്മം. ഇപ്പോഴോ കലിയുഗാണ്. കലിയുഗത്തിൽ എന്താ യുഗധർമ്മം? ഹരിനാമ സങ്കീർത്തനം. ഇവിടെ പറഞ്ഞു അല്ലെ? ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞതാണ് അല്ലെ? ചൈതന്യ മഹാപ്രഭുവാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പാർഷദന്മാരോട് കൂടിയിട്ടാണ് എന്താ പറയാ, നിത്യാനന്ദ പ്രഭു ഉണ്ട്, ശ്രീവാസ് ഠാക്കൂർ ഉണ്ട്, ഗദാധർ പണ്ഡിറ്റ് ഉണ്ട് അല്ലെ? എല്ലാം. അപ്പൊ പഞ്ചതത്വ മന്ത്രം അത് നമ്മൾ പഠിച്ചു അല്ലെ? അപ്പോ ഈ ഹരേ കൃഷ്ണ എന്ന് നമ്മൾ ജപിക്കുന്നുണ്ട്. വൈദിക ലിറ്ററേച്ചേഴ്സിലുള്ളത് ഹരേ രാമ എന്ന് തുടങ്ങുന്ന മന്ത്രാണ്. പക്ഷെ അതിന് കുറെ നിഷ്ഠകൾ പാലിക്കണം. അത് വൈദിക മന്ത്രം ആയതുകൊണ്ട് തന്നെ. ഭഗവാൻ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചപ്പോഴ് ഈ ഇത്രയും പരിശുദ്ധിയൊന്നും ഇല്ലാത്ത പതിതാത്മാക്കളായിട്ടുള്ള കലിയുഗത്തിലെ ജനങ്ങൾക്ക് അവർക്ക് യോജിച്ച രീതിയിൽ ആ മന്ത്രത്തിനെ, ആ താരക മന്ത്രത്തിനെ ഒന്ന് മാറ്റം വരുത്തിയിട്ടാണ് ഹരേ കൃഷ്ണ എന്ന് തുടങ്ങുന്ന ആ മന്ത്രമാക്കിയിട്ട് നമുക്ക് തന്നത്. ഇപ്പൊ ഗുരുകുലത്തിലെയൊക്കെ കുട്ടികള് നാമം ജപിക്കുകയാണ് അല്ലെ?
ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർനാസ്തിയേവ നാസ്തിയേവ നാസ്തിയേവ ഗതിരന്യഥ. 3 തവണ പറഞ്ഞാല് നമ്മുടെ പുരാണങ്ങൾ പറയാണ്, 3 തവണ ആവർത്തിച്ച് പറഞ്ഞ അത് പരമസത്യം തന്നെയാ. അത് ഇവിടെ പറയണേ, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം. ഹരിനാമം മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. എന്ത്? കലിയുഗത്തില് വേറെ ഗതി ഒന്നുമില്ല. നാസ്തി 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 ഗതി എന്ന് പറയാണ്. ഹരിനാമം ജപിക്കാതെ ഒരു രക്ഷയില്ല. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ എന്താ? ഒരു ലിഫ്റ്റ് കാണിച്ചിട്ടുണ്ട് അല്ലെ? ഇവിടെ സ്റ്റെപ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ 10ാം നിലയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലിഫ്റ്റ് ഉപയോഗിച്ചൂടെ? അപ്പോ ഭഗവാനുമായിട്ട് യോഗയിലൂടെ ബന്ധപ്പെടുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ എളുപ്പമാണ്. അല്ലാത്തവർക്കോ അവരിങ്ങനെ കോണി കയറി കഷ്ടപ്പെടുക. ശ്രീ ശ്രീ ശ്രീല പ്രഭുപാദ് കീ ജയ്. എത്ര സന്തോഷവാന്മാരാ അല്ലെ ഭക്തരൊക്കെ, എപ്പോഴും ആനന്ദത്തിലാ അവരൊക്കെ. അപ്പൊ നാമജപമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്നുള്ളതിന് ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങളൊക്കെ അനവധിയുണ്ട്. നമ്മുടെ സ്ക്രിപ്റ്റേഴ്സ്, നമ്മുടെ പുരാണങ്ങളിലും എല്ലാ വേദങ്ങളിലും ഒക്കെ ഉണ്ട്. ചൈതന്യ മഹാപ്രഭുവിനെ നമ്മൾ പറഞ്ഞു കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചു, ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചു. അതിന് സ്ക്രിപ്ചറൽ റെഫറൻസസ് ഉണ്ട്. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. ചൈതന്യ മഹാപ്രഭു നാരായണീയ സംഹിതയിലുള്ളതാ. പിന്നെ എല്ലാ വേദ സാഹിത്യങ്ങളുടെയും തിരഞ്ഞതിനു ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. ഇതാണ് നമ്മളെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ നാമജപമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കലിസന്ധരണ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതാ. പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ എന്താ? എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെക്കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം എന്ന് ഭാഗവതം പറയുന്നുണ്ട്. ഇനി ഭഗവത്ഗീതയുടെ 10ാമത്തെ അധ്യായം വരുമ്പോ നമുക്ക് കാണാം, യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. യജ്ഞങ്ങളിൽ വെച്ച് തിരുനാമ ജപമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ എന്റെ ഭഗവാനെ ശിക്ഷാഷ്ടകത്തിൽ പറയണതാ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വം, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. ഇപ്പോ ഭഗവാന്റെ നാമവും ഭഗവാനും ഒന്നു തന്നെയാണ് എന്ന് ശിക്ഷാഷ്ടകത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ നാമജപം നമ്മള് ഭഗവാനുമായിട്ട് അടുപ്പിക്കും. ചാൻഡിങ്, നമ്മൾ നാമം ജപിക്കുമ്പോഴ് എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ചെയ്തുകൂടാ എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പോ എന്തൊക്കെയാ ചെയ്യാൻ പാട്? മഹാമന്ത്രം ചൊല്ലുന്നതിനാണ് എന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. എന്താ പഞ്ചതത്വ മന്ത്രം? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അത് ചൊല്ലണം. എന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലണം. അതിവിടെ കൊടുത്തിട്ടുണ്ട്. പഞ്ചതത്വം ഇവരാ. ഇത് ചൈതന്യ മഹാപ്രഭു, ഇത് നിത്യാനന്ദ പ്രഭു, ഇത് ശ്രീവാസ് പണ്ഡിറ്റ്, ഇത് എന്താണ് ഗദാധർ പണ്ഡിറ്റ്. ഇവിടെ ഗദാധർ പണ്ഡിറ്റ്, പിന്നെ ശ്രീവാസ് ഠാക്കൂർ ഇവിടെ കേട്ടോ. അങ്ങനെ മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് ചെയ്യേണ്ടത് എന്താ ചെയ്യണ്ടേ? മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ ഉച്ചത്തിൽ. നമുക്ക് സ്വയം കേൾക്കാനുള്ള അത്രയ്ക്ക് ഉച്ചത്തില് നമ്മൾ അത് ചൊല്ലാം. മഹാമന്ത്രം ചൊല്ലുന്നതിനായി ചെയ്യേണ്ടത് ഓരോ പേരും വ്യക്തമായിട്ട് ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കുക. 3 വാക്കുകളേ ഉള്ളൂ അതില്. അത് ഇങ്ങനെ ഷോഡശ മന്ത്രമായിട്ട് പറയാണ്. അപ്പൊ നമ്മൾ ഫാസ്റ്റ് ആയിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ വ്യക്തത ഇല്ലാണ്ട് ചൊല്ലരുത്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ വ്യക്തമായിട്ട് ഓരോ വാക്കും ജപിക്കണം. മഹാമന്ത്രം ചൊല്ലുന്നതിനായി ചെയ്യേണ്ടത് ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കണം. എങ്ങനെയാ ചൊല്ലേണ്ടത്? ആദരവോടെ വേണം, ഭക്തിയോടെ മന്ത്രിക്കണം. മഹാമന്ത്രം ചൊല്ലുന്നതിനായി ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ജപം ചെയ്യാം. ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയിലും അഭിമുഖീകരിച്ച് നിങ്ങൾക്ക് ജപം ചെയ്യാൻ കഴിയും. ഇപ്പോ ഈസ്റ്റോ വെസ്റ്റോ എവിടെ ഫേസ് ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് ഈ മന്ത്രം ജപിക്കാൻ ഇരിക്കാം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മഹാമന്ത്രം ചൊല്ലാം. ഇനിയിപ്പോ ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലിയ സൂപ്പറാണ്. എന്നാലും എപ്പോഴാണോ സൗകര്യപ്പെടണേ അപ്പോഴൊക്കെ മഹാമന്ത്രം ചൊല്ലാം. ഇവിടെ പറയുന്നുണ്ട്, എന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലാൻ ശുപാർശ ചെയ്യുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് നേരത്തെ രാവിലെ തന്നെ, അല്ലെ, സൂര്യോദയത്തിനൊക്കെ മുമ്പേ തന്നെ നമുക്ക് നാമം ജപിച്ചു കഴിയാം. ഇനിയിപ്പോ കുളിക്കാൻ സാധിച്ചില്ല എന്തെങ്കിലും കാരണവശാല്, കുളിക്കുന്നതിന് മുമ്പോ കുളിച്ചതിന് ശേഷമോ ഒക്കെയും ജപിക്കാൻ പറ്റും. അല്ലാതെ കുളിച്ചാൽ മാത്രമേ ജപിക്കാവൂ, ഇന്ന് ഞാൻ കുളിച്ചിട്ടില്ല അതുകൊണ്ട് ജപിക്കുന്നില്ല, അങ്ങനെ വേണ്ട. ജപിക്കാം. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അതായത് 108 മണികളുള്ള ഇങ്ങനെ ഒരു മാലയില മന്ത്രം ജപിക്കുക, അല്ലെ? അപ്പൊ 108 മാല, ഒരു മാല ജപിക്കുക എന്ന് പറഞ്ഞാൽ 108 തവണ നമ്മൾ ചൊല്ലും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. എല്ലാവരും 108 തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ 16 വാക്കുകൾ കൊള്ളുന്നതാണ് ഒരു മന്ത്രം. ആ മന്ത്രം അങ്ങനെ 108 തവണ ഒരു മാല ജപിക്കൂ, ജന്മസാഫല്യം അടയൂ എന്നാ. ഇനി എന്താ ചെയ്യാൻ പാടില്ലാത്തത്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. പകുതി മാത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ മാത്രം ചൊല്ലിട്ടല്ല നിർത്തുക. ഹരേ രാമ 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 ഹരേ ഹരേ എന്നും കൂടെ ചൊല്ലണം. ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ചൊല്ലരുത്. അപ്പൊ ജപമാല ഇവിടെ കാണിച്ചിട്ടുണ്ട്. അവിടെ ഒരു 108 കഴിഞ്ഞ് ഏറ്റുപറ്റത്തൊരു മുത്തുണ്ടാവും. ഇവിടെ ഉണ്ടാവും. ആ കൃഷ്ണമുത്ത് എന്നാ പറയാ, കൃഷ്ണ ബീഡ് അല്ലെങ്കിൽ മേരു ബീഡ് എന്നൊക്കെ പറയും. ഹെഡ് ബീഡ്. അതില് പഞ്ചതത്വ മന്ത്രം ജപിക്കുക. എന്നിട്ട് മറ്റേ മുത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. TV, മൊബൈൽ തുടങ്ങിയവ കാണുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ അത് മാത്രം ചെയ്യാവൂ. മൾട്ടി ടാസ്ക് ഒന്നും ചെയ്യരുത്. പത്രം വായിച്ചുകൊണ്ട് നാമം ജപിക്കുക, അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ? അതാ ഇവിടെ പറയുന്നത്. മനസമാധാനം ഉണ്ടാവും, യഥാർത്ഥ സന്തോഷം ഉണ്ടാവും നാമജപം ചെയ്തു നോക്കി കഴിഞ്ഞാല്. ഇപ്പൊ ഇവിടെയൊക്കെ ഡിവോട്ടീസ് അല്ലെ, ഭക്തന്മാരുടെ ഒരു ആനന്ദം അല്ലെ, പരമാനന്ദത്തിലാ എല്ലാവരും. മനസമാധാനം, യഥാർത്ഥ സന്തോഷം ഉണ്ടാവും. ജ്ഞാനോദയം ഉണ്ടാവും, ഭഗവാനെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചൊക്കെ അറിവുണ്ടാവും. ജ്ഞാനോദയം നേടാം. പിന്നെ ഒന്നുമില്ല. ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കൂട്ടത്തിലിരുന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ കൃഷ്ണ ബീഡ്, ഈ അറ്റത്തുള്ള ഈ മുത്ത്, വലിയ മുത്തില് പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ട് ബാക്കിയുള്ള മുത്തുകളിലൊക്കെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. ഉത്കണ്ഠയിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടും, അല്ലെ? ടെൻഷൻ ഒന്നും ഉണ്ടാവില്ല നാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. ഉത്കണ്ഠ അല്ലെ, പ്രയാസങ്ങള് അതൊന്നും ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഇങ്ങനെ ഒരു ജപമാലയൊക്കെ ജപ ബാഗൊക്കെ കിട്ടും. അതൊക്കെ വാങ്ങിയിട്ട് ഒരു ജപമാലയൊക്കെ അതിൽ വെച്ചിട്ട് നമുക്ക് നാമം ജപിക്കാം. ജപമാലയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. ഇതല്ലാണ്ട് ദീക്ഷയ്ക്ക് വേറെ ഞങ്ങൾക്ക് ഗുരു മഹാരാജ് തരുന്ന മാലയാ ഞങ്ങൾ ജപിക്കുക. അതങ്ങനെ ഷോ ചെയ്യാൻ പാടില്ല. ഇത് വേറൊരു മാല കാട്ടി തന്നതാ കേട്ടോ. ഇങ്ങനെ ഈ ജപ ബാഗൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എവിടെ പോകണമെങ്കിലും മാലയുണ്ട്. അങ്ങനെ മേടിച്ചിട്ട് എല്ലാവരും ഒരു മാലയെങ്കിലും ജപിക്കാൻ ശ്രമിക്കണം. ഇപ്പൊ വേറെ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, ആ ഞങ്ങൾക്ക് ആദ്യം ആ. പഠിച്ച ഈ ഹരേ രാമ ചൊല്ലിയിട്ട് അപ്പൊ അതങ്ങനെ ചെല്ലാൻ പാടില്ല അല്ലേ? ഹരേ കൃഷ്ണ ആദ്യം. അതെ, നമ്മള് ചൈതന്യ മഹാപ്രഭു നമുക്ക് സരളമാക്കിയിട്ട് നമുക്ക് എപ്പോഴും വേണമെങ്കിലും ചെല്ലാം. മറ്റേത് വൈദിക മന്ത്രാണ്, താരക മന്ത്രം. ഹരേ രാമ തുടങ്ങുന്നത്. അതിന് ചില നിഷ്ഠകളോട് കൂടി ചൊല്ലിയില്ലെങ്കിൽ അത് ശരിയല്ല എന്നാ പറയാ. അപ്പൊ ഇതിനാണെങ്കിൽ അങ്ങനെ ഒന്നും നോക്കേണ്ടതില്ല. എപ്പോഴും ഇപ്പൊ നമുക്ക് ഒരു ദിവസം കുളിക്കാൻ പറ്റിയില്ല വിചാരിച്ച അപ്പോഴും നമുക്ക് നാമം ജപിക്കാൻ മുടക്കണ്ട. അതുപോലെ എങ്ങോട്ട് തിരിഞ്ഞിരിക്കാനും, അതുപോലെ ഇരുന്ന് നാമം ജപിക്കുമ്പോൾ ചിലർക്ക് ഉറക്കം വരും. അപ്പൊ നടന്ന് ജപിക്കണമെങ്കിൽ നടന്നും ജപിക്കാം. അങ്ങനെ ഒരു നിഷ്ഠകളും ഇല്ലാണ്ട് സിംപ്ലിഫൈ ചെയ്തിട്ട് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നതാണ്. എന്നാൽ നമുക്ക് അതിന്റെ പരിപൂർണ ഗുണവും കിട്ടുന്നുണ്ട്, ദോഷങ്ങളും ഉണ്ടാവില്ല അതിനുവേണ്ടി. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും? ഈ ശ്ലോകം എന്തിനെ കുറിച്ചാണ് പറയുന്നത് വ്യക്തമായില്ല. ഒന്നാമത്തെ ചോദ്യം തൊട്ട് നോക്കല്ലേ നല്ലത്. മതി. ഒന്നാമത്തെ ചോദ്യം വായിച്ചോളൂ. അഷ്ടാംഗയോഗയുടെ എട്ടുള്ളത് യമ നിയമ ആസന ധർമ്മ പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനം. ധ്യാന സമാധി വേണ്ടേ? യമ നിയമ ആസന ധർമ്മ പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി. ഇനി എന്താ ലാസ്റ്റ്? സമാധി. ഇതിലേതാ കളയണ്ടേ? യമ നിയമ ആസന ധർമ്മ കളയാനില്ല. യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനം സമാധി. ബന്ധനായ ആത്മാവിന്റെ ശത്രുവും മിത്രവും ആരാണ്? മനസ്സ്. ബന്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുവും. മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അതപതിക്കരുത്. ബന്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെ ശത്രു. അതല്ല അതെല്ലാം എഴുതണോ? മനസ്സല്ല ശത്രു എന്ന് മാത്രം എഴുതിയാ പോരെ? മനസ്സ് എഴുതിയാലും മതി. ഇത് മുഴുവൻ എഴുതണ്ട. ബന്ധനായ ആത്മാവിന്റെ ബന്ധനായ ഒറ്റ വാക്കിൽ ഉത്തരമാണെങ്കിൽ അങ്ങനെ എഴുതിയാൽ മതി. ഡീറ്റെയിൽഡ് ഉത്തരം വേണമെങ്കിൽ ഇത്തിരി കൂടി അങ്ങനെ എഴുതാം. സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അതം വധിക്കരുത്. ബന്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെ ശത്രു. കിട്ടിയിട്ടില്ല. ആർക്കെല്ലാം യോഗിയാകാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാം? പരിശീലനം കൊണ്ടും യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അതെ. 6:41 എന്താ പറയണേ? യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ പിറക്കുവാൻ കഴിയും.
അതെ. പിന്നെന്താ? യോഗികളിൽ വെച്ച് ഉത്തമനായ യോഗി ആരെന്നാണ് ഭഗവാൻ അഭിപ്രായം? ആരാണ്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ നിലകൊള്ളുന്നവനുകയും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി. അതെ. പഞ്ചതത്വ മഹാമന്ത്രം നമ്മൾ മുമ്പ് നോക്കിയതാ അല്ലെ? അറിയാം. മഹാമന്ത്രം എങ്ങനെയാ ചൊല്ലേണ്ടത് എന്നൊക്കെ എഴുതിയില്ലേ? ഹരേ കൃഷ്ണ ജയ ശ്രീകൃഷ്ണ മഹാമന്ത്രം ജയിച്ചതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. ചൊല്ലുമ്പോൾ ചെയ്യരുതാത്തതൊക്കെ നോട്ട് ചെയ്തില്ലേ? നാമജപത്തിന് പിന്നെ ഗുണങ്ങള്, നാമജപത്തിന്റെ ഗുണങ്ങള്, ഉത്കണ്ഠ ഉണ്ടാവില്ല, ജ്ഞാനാർജനം ഉണ്ടാവും. മനസ്സമാധാനം, ജ്ഞാനോദയം. അതെ അതെ. വേറെ ഒന്നുമില്ലല്ലോ? ഇത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? ഇല്ല 10 ഉള്ളൂ. ഹരേ കൃഷ്ണ.